വരണാധികാരിയായ കളക്ടർ മേഘശ്രീക്ക് പത്രികാ സമർപ്പണത്തിനുള്ള നടപടികൾ തുടങ്ങിയിരിക്കുന്നു. ആ ദൃശ്യങ്ങളാണ് നമ്മൾ തത്സമയം കാണുന്നത്. പ്രിയങ്ക ഗാന്ധി വയനാട് മണ്ഡലത്തിൽ തന്റെ പാർലമെന്ററി രാഷ്ട്രീയത്തിൽ അംഗം കുറിക്കുകയാണ്. ആ ചരിത്ര നിമിഷത്തിലൂടെയാണ് ഇപ്പോൾ കളക്ടറേറ്റ് കടന്നു പോകുന്നത്. പ്രിയങ്ക ഗാന്ധിക്കൊപ്പം ഭർത്താവ് റോബർട്ട് വദ്രയും മകൻ റെയ്ഹാൻ വദ്രയുമാണ് ഉള്ളത്. പ്രിയങ്ക ഗാന്ധി തന്റെ ആദ്യ പോരാട്ടം, ഒരു ഉപതെരഞ്ഞെടുപ്പ് പോരാട്ടം ഇപ്പോൾ വയനാട് നിന്നും തുടക്കം കുറിക്കുന്നു. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഏറെ ഹൃദ്യമായ സംഭാഷണത്തിലൂടെയാണ് ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് തൊട്ട് മുൻപ് വയനാട്ടുകാരുമായി പ്രിയങ്ക സംസാരിച്ചത്. പ്രിയങ്ക പറഞ്ഞത് വയനാട് തൻ്റെ കുടുംബമാണ് എന്ന് പ്രിയങ്ക പലവട്ടം പറഞ്ഞു. ഇനി നിങ്ങളുടെ പോരാട്ടങ്ങൾക്കൊപ്പം താനും ഉണ്ടാകും എന്ന് പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. തീർച്ചയായും വയനാട്ടുകാർ വലിയ പോരാട്ടങ്ങളിലാണ്, പ്രകൃതിയോടുള്ള പോരാട്ടത്തിലാണ്, വന്യമൃഗങ്ങളോടുള്ള പോരാട്ടത്തിലാണ്, വികസനമില്ലായ്മയോടുള്ള പോരാട്ടങ്ങളിലാണ്, സ്വന്തമായി മികച്ച ഒരു ആരോഗ്യ സംവിധാനങ്ങൾ കൂടി ഇല്ലാത്ത ഒരു ജില്ലയെന്ന വികസനമില്ലായ്മയുടെ അടയാളമായി വയനാട് മാറുകയാണ്. അപ്പോൾ ആ പോരാട്ടങ്ങളിൽ, ആ പോരാട്ടങ്ങൾക്ക് പരിഹാരം കാണാൻ താനും കൈകോർക്കുന്നു എന്നാണ് പ്രിയങ്ക ഗാന്ധി പറഞ്ഞത്. എന്തായാലും വയനാട്ടുകാരെ സംബന്ധിച്ച് ഏറെ പ്രതീക്ഷ നൽകുന്ന വാക്കുകൾ തന്നെയാണ് ഒരു ദേശീയ നേതാവായ, കോൺഗ്രസ് നേതൃത്വത്തിലെ പ്രമുഖയായ പ്രിയങ്ക ഗാന്ധിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധി ഇതാ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നു. I, Priyanka Gandhi Vadra, having been nominated as a candidate to fill a seat in the House of the People, do swear in the name of God that I solemnly affirm that I will bear true faith and allegiance to the Constitution of India as by law established, and I will uphold the sovereignty and integrity of India. Who are these? പ്രിയങ്ക ഗാന്ധി അംഗം കുറിച്ചിരിക്കുകയാണ് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ. ഈ ഉപതെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലൂടെ പ്രിയങ്ക ഗാന്ധി ദേശീയ രാഷ്ട്രീയത്തിൽ തന്റെ പുതിയ ചുവടുവയ്പുകൾ നടത്തുകയാണ്. ഇനിയുള്ളത് പോരാട്ട നാളുകളാണ്, തെരഞ്ഞെടുപ്പ് നാളുകളാണ്. പ്രിയങ്ക ഗാന്ധിക്ക് എത്രമാത്രം വലിയ പോരാട്ടം വയനാട് കാഴ്ചവെക്കാനാകുമെന്ന ചോദ്യമാണ് ഇനി ഉയരുന്നത്. ഇതുവരെ നമ്മൾ കണ്ടത് ഒരു സ്ഥാനാർത്ഥിയുടെ സ്വീകരണമാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ കണ്ടത് ആ സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചുകൊണ്ട് വയനാട് പോരാട്ടത്തിലേക്ക് രംഗത്തിറങ്ങുന്ന ആ ചരിത്ര നിമിഷമാണ്. റോബിൻ മാത്യു മറ്റത്തിൽ ചേരുകയാണ് വിവരങ്ങളുമായി. റോബിൻ, സോണിയാഗാന്ധിയുണ്ട്, റോബർട്ട് വദ്രയുണ്ട്, റെയ്ഹാൻ വദ്രയുണ്ട്, രാഹുൽ ഗാന്ധിയെ കാണുന്നില്ല, മല്ലികാർജ്ജുൻ ഖാർഗെ ഒക്കെ അവിടേക്ക് വന്നിട്ടുണ്ടോ? ദൃശ്യങ്ങളിൽ ഇപ്പോൾ ഈ നാലു പേരെയാണ് കാണുന്നത്. കാണാൻ കഴിയും ഒരു സെറ്റ് അതോടൊപ്പം തന്നെ റോബിനുമായി ബന്ധപ്പെടാൻ അല്പസമയത്തിനകം കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇപ്പോൾ ഒരു സെറ്റ് പത്രിക സമർപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് മൂന്ന് സെറ്റ് പത്രിക പ്രിയങ്ക ഗാന്ധി സമർപ്പിക്കും എന്നാണ് വിവരങ്ങൾ പുറത്തുവന്നത്. ഇപ്പോഴും ആ നടപടിക്രമങ്ങൾ തുടരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. സോണിയാഗാന്ധി 2024 ഒക്ടോബർ മാസം 23rd നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ്, പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് കടക്കുകയാണ്. സോണിയാഗാന്ധിയും ഒപ്പമുണ്ട്. സോണിയാഗാന്ധിയും പ്രിയങ്കയ്ക്കൊപ്പം ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമ്പോൾ ഒപ്പമുണ്ട്. ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ ആദ്യ സെറ്റ് പത്രിക പ്രിയങ്ക ഗാന്ധി സമർപ്പിച്ച് കഴിഞ്ഞു. തീർച്ചയായും എത്ര വലിയ വിജയം പ്രിയങ്ക ഗാന്ധിക്ക് വയനാട് മണ്ഡലത്തിൽ നേടാനാകും എന്ന ചോദ്യമാണ് ഉയരുന്നത്. പ്രിയങ്ക ഗാന്ധിയുടെ ആദ്യ തെരഞ്ഞെടുപ്പ് പോരാട്ടമായതുകൊണ്ട് തന്നെ ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന നിമിഷങ്ങളാണ് ഇപ്പോൾ വയനാടിനെ സംബന്ധിച്ച്. ഒരു നെഹ്റു കുടുംബാംഗം തെക്കേ ഇന്ത്യയിൽ ഇത് രണ്ടാം തവണ തൻ്റെ കന്നി അംഗത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നുള്ളതാണ്. 1999 ബെല്ലാരിയിൽ സോണിയാഗാന്ധി മത്സരിച്ചു, പക്ഷേ വിജയിച്ച ശേഷം സോണിയാഗാന്ധി രണ്ടാമത്തെ സീറ്റായ അമേഠിയിലേക്ക് മാറി. എന്നാൽ സോണിയാഗാന്ധി ഒരു പൂർണ്ണസമയ ജനപ്രതിനിധിയാകുമെന്ന ഉറപ്പ് വയനാട്ടുകാർക്ക് നൽകിക്കൊണ്ടാണ് മറ്റൊരു ചോയ്സുമില്ലാതെ വയനാടിനെ മാത്രം മുറുകെ പിടിച്ചുകൊണ്ട് താനിതാ മത്സരരംഗത്തേക്ക് ഇറങ്ങുന്നു എന്ന് പ്രഖ്യാപിച്ചത്. തന്നോടൊപ്പം ഉണ്ടാകണമെന്ന് പ്രിയങ്ക ഗാന്ധി അഭ്യർത്ഥിച്ചു. വയനാടുകാർക്കൊപ്പം താൻ ഉണ്ടാകുമെന്ന് പ്രിയങ്ക ഗാന്ധി ഉറപ്പ് നൽകി. ആ പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഇപ്പോൾ രാഹുൽ ഗാന്ധിയും ആ കളക്ടറേറ്റ് മുറിയിലുണ്ട്. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ മല്ലികാർജ്ജുൻ ഖാർഗെ വന്നിട്ടുണ്ട്. അങ്ങനെ നേതാക്കളുടെ സാന്നിധ്യത്തിൽ, കുടുംബാംഗങ്ങളുടെ സാന്നിധ്യത്തിൽ ഇപ്പോൾ സോണിയാഗാന്ധി ആദ്യ പോരാട്ടത്തിനുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയാണ്. കളക്ടറേറ്റിൽ വരണാധികാരിയായ കളക്ടർ മേഘശ്രീക്കാണ്
ഇപ്പോൾ പ്രിയങ്കാ ഗാന്ധി ഇപ്പോൾ ആദ്യ സെറ്റ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയാണ്. പ്രിയങ്കാ ഗാന്ധി മേഘശ്രീ, വയനാട് കളക്ടർ മേഘശ്രീക്കാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളുടെ ഭാഗമായി മാറുന്നത് ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. പ്രിയങ്കാ ഗാന്ധിക്കൊപ്പം മല്ലികാർജ്ജുന ഖാർഗെയും സോണിയാഗാന്ധിയുമുണ്ട്. പാർലമെന്ററി പാർട്ടി ചെയർപേഴ്സൺ സോണിയാഗാന്ധിയുണ്ട്. ഒപ്പം തന്നെ തൻ്റെ സഹോദരനും എം പിയുമായ രാഹുൽ ഗാന്ധി ഒപ്പമുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ സെറ്റ് പത്രിക പ്രിയങ്കാ ഗാന്ധി സമർപ്പിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. നടപടിക്രമങ്ങൾ കളക്ടറേറ്റിനുള്ളിൽ മുന്നോട്ട് പോവുകയാണ്. ഇനി വയനാട് മണ്ഡലത്തിൽ പ്രചരണത്തിൻ്റെ നാളുകളാണ്. വയനാട് മണ്ഡലത്തിൻ്റെ പ്രചരണത്തിന് നന്ദി കുറിച്ചുകൊണ്ട് ഇപ്പോൾ പ്രിയങ്കാ ഗാന്ധി ഇപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ